നവകേരള സദസ്സിന്റെ അകോടിക്കണക്കിന് വില വരുന്ന ബസിന്റെ മുന്നിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധവുമായി മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ എടുത്തു ചാടിയ യുവാവിന്റെ തല അടിച്ചു പൊട്ടിച്ച ഡിവൈഎഫ്ഐക്കാരുടെ പ്രവർത്തനം മാതൃകാപരമെന്ന് പറഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വളരെ വിഷമം തോന്നി. കാരണം നമ്മുടെ കേരളത്തിന്റെ സ്ഥിതി എത്ര പരിതാപകരമാണ്. ഒരു മനുഷ്യന് നൊന്താൽ പോലും അത് മാതൃകാപരമാണ്, അവിടെ അടിച്ചു പൊട്ടിച്ചത് നന്നായി എന്ന തരത്തിലുള്ള ന്യായീകരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? വോട്ട് നൽകി ജയിപ്പിച്ച ജനത്തിന്റെ ജീവന് ഇവിടെ വിലയില്ലേ? വളരെ വിചിത്രമായ ഒരു വിശദീകരണം, വിചിത്രമായ ഒരു ന്യായീകരണമാണ് കഴിഞ്ഞ ദിവസം ആ വീഡിയോയ്ക്ക് വേണ്ടി, ആ ദൃശ്യങ്ങൾക്ക് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടതാണ്, സോഷ്യൽ മീഡിയയിൽ പോലും നമുക്ക് കാണിക്കാൻ പറ്റാത്തത്ര ഭീകരമായ ദൃശ്യങ്ങൾ. ആ ചെറുപ്പക്കാരന്റെ തലയിൽ ഹെൽമറ്റ് കൊണ്ട് ആഞ്ഞാഞ്ഞ് മറ്റേ ആൾ അടിക്കുമ്പോൾ ഓരോ ആൾക്കാരും, അത് കണ്ട ഓരോ ആൾക്കാരും അയ്യോ അമ്മയെന്ന് അറിയാതെ നിലവിളിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു മർദ്ദനമായിരുന്നു അത്. ആ മർദ്ദനം മാതൃകാപരമാണ്. ആ യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ അയാളെ തള്ളി മാറ്റുകയും ആ തള്ളി മാറ്റുന്നതിനോടൊപ്പം അയാളുടെ തലക്കടിച്ചു എന്നാണ് പറയുന്നത്. ആ തലക്കടിയിലുള്ള പ്രതിഷേധം എന്താണ് എന്നത് കണ്ടു നിന്ന ഓരോ ആൾക്കും മനസ്സിലാകും. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ചതിന്റെ പ്രതിഷേധം തന്നെയാണ് ആ പ്രവർത്തകൻ, ആ അയാളുടെ, ആ പ്രതിഷേധിച്ച ആളുടെ തലയിൽ വളരെ ക്രൂരമായി, വളരെ ശക്തിയിൽ ആ ഹെൽമറ്റ് കൊണ്ട് അടിച്ചതിലൂടെ ചെയ്തത്. അത് ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അതിനെയാണ് ഇത്രയും വലിയ വായിൽ, വലിയ വാക്കുകൾ കൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ന്യായീകരിച്ചിരിക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ മിണ്ടാതിരുന്നൂടെ, ഇത്തരം കാര്യങ്ങളിൽ അഭിപ്രായം പറയാതിരുന്നൂടെ, ഇത്തരം ദയനീയമായ സ്ഥിതിക്ക്, ദയനീയമായ ദൃശ്യങ്ങൾക്ക് പോലും അത് വളരെ നന്നായി എന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനം അങ്ങ് നടത്തുന്ന എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ജനങ്ങളുടെ ജീവന് വിലയില്ല എന്ന് തന്നെ അങ്ങ് ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ പോലും പോസ്റ്റ് ചെയ്യാൻ പലരും ഭയക്കുന്ന പാടില്ലാത്ത ഭീകര ദൃശ്യങ്ങളാണ് കേരളം കഴിഞ്ഞ ദിവസം കണ്ടത്. ചെറുപ്പക്കാരന്റെ തലയിൽ ഹെൽമറ്റ് കൊണ്ട് അടിക്കുന്നത് കണ്ടിരുന്ന ഓരോ ആളും അറിയാതെ അയ്യോ എന്ന് നിലവിളിച്ചു പോകുന്ന ദൃശ്യങ്ങളെയാണ് മാതൃകാപരം എന്ന് പിണറായി വാഴ്ത്തിയിരിക്കുന്നത്. പ്രതിഷേധിക്കുന്നവരോട് ഇങ്ങനെ ഇടപെടണം എന്ന് പറഞ്ഞാൽ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? ഗുണ്ടായിസമോ കൂലിത്തല്ലോ? അങ്ങനെയാണെങ്കിൽ കൂട്ടത്തിൽ ഒരു വണ്ടി ഗുണ്ടകളെയും കൂട്ടണം സിഎം. ജീവൻ രക്ഷിക്കാൻ മുന്നിൽ നിൽക്കുന്നവനെ തല്ലിച്ചതയ്ക്കണമത്രേ. എത്ര നല്ല സന്ദേശം. നവകേരള സദസ്സിലെ ബഹുജന മുന്നേറ്റം കണ്ടതിൽ നിന്നുണ്ടായ നൈരാശ്യമാണ് കണ്ണൂരിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവങ്ങൾക്ക് പിന്നിലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാട്ടുകാരുടെ മുൻപിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക, അവരുമായി സംവദിക്കുക എന്നതായിരുന്നു ആദ്യം ലക്ഷ്യമിട്ടിരുന്നത് എന്നും, എന്നാൽ ഇപ്പോൾ ഇതൊരു ബഹുജന മുന്നേറ്റ പരിപാടിയായി മാറിയെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കണ്ണൂർ പഴയങ്ങാടിയിൽ ജീവൻ അപകടപ്പെടുത്തുന്ന വിധത്തിൽ ബസ്സിന് മുന്നിലേക്ക് ചാടിയവരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഡിവൈഎഫ്ഐ നടത്തിയതെന്നാണ് മുഖ്യമന്ത്രിയുടെ വിശദീകരണം. ഡിവൈഎഫ്ഐ നടത്തിയത് മാതൃകാ പ്രവർത്തനമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും തുടരണമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. വിപുലമായ ജനാവലിയാണ് നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നത്. ആ വിജയം കണ്ടതിലുള്ള നൈരാശ്യമാണ് വീണ്ടും വിചാരമില്ലാത്ത പ്രകടനങ്ങൾക്ക് കാരണമാകുന്നത്. ഇത്തരം പ്രകടനങ്ങൾ ജനാധിപത്യ സംവിധാനത്തിന് ചേർന്നതല്ല, അവസാനിപ്പിക്കണം, അതിൽ നിന്ന് പിന്തിരിയണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. ഓക്കെ, ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ വേണ്ട, അത് അവസാനിപ്പിക്കണം, അതൊക്കെ ശരി, അതൊരു മുഖ്യന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ പ്രതിഷേധിക്കാൻ വരുന്നവരോടുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം. പക്ഷെ ഒരിക്കലും ആ ചെയ്തത് നന്നായി, ഡിവൈഎഫ്ഐക്കാർ ചെയ്തത് നന്നായി, ഇങ്ങനെ തന്നെയാണ് ഒരാളെ പിടിച്ചു മാറ്റേണ്ടത് എന്ന് പറയുന്നത് ഒരിക്കലും ശരിയായ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു എന്ന് അദ്ദേഹം ചിന്തിച്ചു നോക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, എന്താണ് നടക്കുന്നത് എന്ന് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഒരാൾ ചാടി വരികയാണ്, ഈ ചാടി വരുന്നയാളെ ചില ചെറുപ്പക്കാർ ചേർന്ന് പിടിച്ചു മാറ്റുകയാണ്, തള്ളി മാറ്റുകയാണ്. അത് രക്ഷിക്കാനല്ലേ, ജീവൻ രക്ഷിക്കാനല്ലേ, ജീവൻ അപകടപ്പെടുത്താനുള്ള തരത്തിൽ ചാടി വരുമ്പോൾ അതിനെ നല്ല ബലം പ്രയോഗിച്ച് തന്നെ അങ്ങോട്ട് മാറ്റണമല്ലോ. ആ ബലപ്രയോഗമായിരുന്നു ഹെൽമറ്റ് കൊണ്ടുള്ള തലക്കടി എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. ആ മാറ്റലാണ് നടക്കുന്നത്. ഞാൻ ബസിന്റെ മുമ്പിൽ ഇരിക്കുകയല്ലേ, കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ബസിന്റെ മുൻപിലേക്ക് ചാടി അയാൾ അപകടത്തിൽ പെടാതിരിക്കാനുള്ള, ജീവൻ രക്ഷിക്കാനുള്ള പ്രവർത്തനമാണ്. അവിടെ വേദന പറ്റുമോ എന്ന് നോക്കിയിട്ട് കാര്യമില്ല. എത്ര നല്ല മുഖ്യമന്ത്രി, ഒരാളുടെ തലയ്ക്ക് ഹെൽമറ്റ് കൊണ്ട് അടിച്ചിട്ട് വേദനയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. സ്വന്തമായി ഒരു അടി കിട്ടുമ്പോൾ മാത്രമേ ഒരു മനുഷ്യന് മറ്റൊരുവന്റെ വേദന എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അയാളെ പെട്ടെന്ന് തള്ളി മാറ്റുകയായിരുന്നു അത്രേ പ്രധാനം. ആ ജീവൻ രക്ഷാ രീതിയാണ് ഡിവൈഎഫ്ഐക്കാർ അവലംബിച്ചത്. അത് മാതൃകാപരമായിരുന്നു. ആ രീതികൾ തുടർന്നു പോകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത് എന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും വളരെ നല്ല നവകേരള സദസ്സും എന്തായാലും ആ ബസിന്റെ യാത്രയും നല്ല പ്രതികരണങ്ങളും. ഇങ്ങനെ തന്നെ വേണം ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരും അതിന്റെ പ്രതിനിധികളും ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനാധിപത്യപരമായ പ്രതിഷേധം ഉയരുന്നതിനെ എതിർക്കാറില്ല, അത്തരത്തിൽ മാത്രമേ അതിനെ കാണാറുള്ളൂ. എന്നാൽ ഓടുന്ന വാഹനത്തിന് മുന്നിൽ കരിങ്കൊടിയുമായി ചാടി വീണാൽ എന്തായിരിക്കും ഫലം? അത് പ്രതിഷേധമല്ല, ആക്രമണോത്സുകതയാണ്. അത്തരം ആക്രമണോത്സുകത ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചെറുതാകണമെന്നില്ല. റോഡിൽ ചാടുന്ന ആൾക്ക് അപകടമുണ്ടായാൽ അത് ഏതെല്ലാം തരത്തിലുള്ള പ്രചരണത്തിന് ഇടയാക്കും? സാധാരണ തരത്തിലുള്ള അന്തരീക്ഷം മാറ്റിമറിക്കലാണ് പിന്നിലുള്ള ഉദ്ദേശം. ഇത്
ഗവൺമെന്റ് സർക്കാരിനെതിരായ പ്രതിഷേധമല്ല ജനങ്ങളോടുള്ള പ്രതിഷേധമാണ്. വിവിധ തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന് ഉണ്ടാകുന്നു. ഇത് അശ്ലീല പരിപാടി എന്ന് പോലും പ്രചാരണം നടന്നു. സംഘർഷാന്തരീക്ഷം കൊണ്ടുവന്ന പരിപാടിക്ക് എത്തുന്ന ജനങ്ങളെ തടയാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. ആളൊഴുകുമ്പോൾ തടയാൻ കഴിയുന്നില്ല എന്നതിനാലാണ് ഇത്തരം പ്രവർത്തനങ്ങൾ. ജനങ്ങളുടെ എല്ലാ പരാതിയും സ്വീകരിക്കുന്നുണ്ട്. മറിച്ചുള്ളത് വ്യാജ വാർത്തകളാണ്. പ്രതിഷേധങ്ങൾ ഉയർന്നു വരുമ്പോൾ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകരുത്. ഇടതുപക്ഷ സന്മനസ്സുള്ളവർ സംയമനം പാലിക്കണം. ഇങ്ങനെ ഒരു സെന്റൻസിലാണ് അദ്ദേഹം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതെ, ഇടതുപക്ഷ മനസ്സുള്ളവർ സംയമനം പാലിക്കുക തന്നെ വേണം. ഇത്തരം ജനങ്ങൾ പ്രതിഷേധവും അവരുടെ പ്രതികരണവുമായി മുന്നോട്ട് വരുമ്പോൾ ഇടതുപക്ഷ മനസ്സുള്ളവർ സംയമനം പാലിക്കുക തന്നെ വേണം. എന്തായാലും അത് ഒടുവിലെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് അറിയാതെ വന്നു എന്നത് തന്നെയാണ് സംഗതി. ആ സംയമനം പാലിക്കാത്തത് കൊണ്ടാണ് ഇവിടെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. പ്രതിഷേധിക്കാൻ വരുന്നവൻ പ്രതിഷേധിച്ചോട്ടെ, പ്രതിഷേധിക്കുന്നതിന്റെ മുന്നിൽ വാഹനം നിർത്തി അവന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നല്ലോ. മറിച്ച് അവനെ തള്ളിമാറ്റുന്നതും ഓക്കെ, അവനെ ഒരു ബലം പ്രയോഗിച്ച് തള്ളിമാറ്റുന്നതും ഓക്കെ, പക്ഷെ അവനെ വേദനിപ്പിച്ച് തള്ളിമാറ്റുന്നത്, തലക്കടിച്ച് തള്ളിമാറ്റുന്നത് ശരിയാണോ എന്ന് മാത്രം ഈ സമൂഹം ചിന്തിക്കുക. ന്യൂസ് ഡെസ്ക്, കർമാനുസ്.